നമസ്കാരം. കടുത്ത ചുമക്കുള്ളൊരു മരുന്നിനെയാണ് ഇതിൽ പരിചയപ്പെടുന്നത്. ഇതിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചുക്ക്, കുരുമുളക്, തിപ്പലി, കടുക്ക, ചിറ്റരത്ത, അയമോദകം, ഇത്രയും സാധനങ്ങൾ സമം എടുത്തിട്ട് പൊടിക്കാം. ഈ 6 സാധനങ്ങൾ സമം എടുത്ത് പൊടിച്ചിട്ട് അതിന് തുല്യം കൽക്കണ്ടിൻ്റെ പൊടിയും ചേർക്കാം. അതിനുശേഷം ഇതിൽ നിന്നൊരു 5 ഗ്രാം പൊടി എടുത്തിട്ട് 5 ml തേനിൽ ചേർത്ത് 3 നേരം കഴിക്കാം. കടുത്ത ചുമ കൊണ്ട് വിഷമിക്കുന്നവർക്ക് നല്ല ആശ്വാസം.